ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും ഫ്ലൈവെൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തിത്തരാൻ പോകുന്നത് ഒരു പുതിയൊരു ചെറിയ, ഇതിലെല്ലാവർക്കും പറ്റണമെന്നില്ല, കുറേ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബിസിനസ്സിനെ കുറിച്ചാണ്. നമ്മുടെ ഈ പൗൾട്രിയുമായിട്ടും അതുപോലെ ഈ ഒരു ഫാമിംഗ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചെറുകിട ഒരു ബിസിനസ്. അപ്പോൾ എല്ലാവർക്കും മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് ഫ്രോസൺ മീറ്റ് സ്റ്റാളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഫ്രോസൺ മീറ്റ് സ്റ്റാൾ, അതായത് നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു പുതിയൊരു ബിസിനസ്സാണ് ഫ്രോസൺ മീറ്റ് സ്റ്റാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിസിനസ്. കാരണം നമുക്കറിയാം, ഇന്നെല്ലാവരും വളരെ ജോലി തിരക്കുള്ള ആൾക്കാരാണ്. പരമാവധി വളരെ ഈസി ആയിട്ട് നമുക്ക് മീറ്റ് ഉപയോഗിക്കാത്ത ആൾക്കാരും ഇല്ല. നമ്മുടെ മാംസത്തിൻ്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. എല്ലാ ഇൻഡസ്ട്രികളും എല്ലാ ബിസിനസ്സുകളും എല്ലാ ഹോട്ടൽ ഇൻഡസ്ട്രീസും കാറ്ററിംഗ് ആണെങ്കിലും നമ്മുടെ തട്ടുകടകളാണെങ്കിലും എല്ലാ അതും മീറ്റിൻ്റെ ഇൻഡസ്ട്രിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നത്. കാരണം അത് നിന്നുപോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ വളരെയധികം ബാധിക്കും. അപ്പോൾ നമ്മുടെ മീറ്റിൻ്റെ ഇൻഡസ്ട്രി എപ്പോഴും മുകളിലോട്ട് തന്നെയാണ്, അതിൻ്റെ ഗ്രാഫ് എപ്പോഴും മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കുറേ ആളുകളുണ്ട്, അതായത് ഏതൊക്കെ ബിസിനസ്സുകളാണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ളത്. എത്രത്തോളം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കോഴിയാണെങ്കിലും ആടാണെങ്കിലും പോർക്കാണെങ്കിലും ബീഫാണെങ്കിലും അതുപോലെ മുയൽ, അങ്ങനെ ഓരോ തരം മീറ്റുകളുടെ ഇത് കൂടിക്കൊണ്ട് വരികയാണ്. അല്ലാതെ കുറഞ്ഞു വരില്ല, മീറ്റിൻ്റെ ഉപയോഗം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് ഫ്രോസൺ മീറ്റ് സ്റ്റാൾ എന്ന് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ആൾക്കാർക്ക് എപ്പോഴും നല്ല ഫ്രഷ് മീറ്റ് കിട്ടാനുള്ള സാഹചര്യം കുറവാണ്. വിദേശ രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളൊക്കെ ഇത് കേടുകൂടാണ്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്ക് പല ടൈമുകൾ, ഇപ്പോൾ നമുക്ക് പകൽ സമയത്താണ് ഒരു സെൻറ്ററിലൊക്കെ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കാലത്തൊട്ട് ഉച്ചവരെയോ അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ കിട്ടുള്ളൂ. പലതരം മീറ്റുകളൊന്നും എല്ലാ സമയത്തൊന്നും കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവില്ല. ആ സാഹചര്യത്തിലാണ് ഫ്രോസൺ മീറ്റ് സ്റ്റാൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, ലുലു മാൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ഫ്രോസൺ മീറ്റ് സ്റ്റാളുകൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് മീറ്റ് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസ് ചെയ്തിട്ടുള്ള മീറ്റ് ആയിരിക്കും. അത് കൊണ്ടുവന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ഇറച്ചിയുടെ പോലെ തന്നെ ആയിരിക്കും, നല്ല ഫ്രഷ് ആയിരിക്കും, അതുപോലെ നല്ല പീസാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കും അത് ചെയ്യാം. ചെറിയ ഷോപ്പ്, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ ഒരുപാട് ഫാമുകളുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതിൻ്റെ പ്രത്യേകം തന്നെ ഒരു ഫ്രീസർ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കണം എന്നുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് വരുള്ളൂ. പിന്നെ അതിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ വലിയ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോർമാലിറ്റികളുണ്ട്, പഞ്ചായത്ത് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം, അതിൻ്റെ ടാക്സ് കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം അത് തുടങ്ങാനായിട്ട്. അപ്പം നല്ലൊരു വരുമാനമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരും തലമുറയ്ക്ക്, ഇനി വരാവുന്ന കാലഘട്ടങ്ങളിൽ ഫ്രോസൺ മീറ്റ് സ്റ്റാളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയൊരു ബിസിനസ് ഇൻഡസ്ട്രീനെ ആയിട്ട് മാറും. അത് തീർച്ചയാണ്. കാരണം ഇപ്പോൾ സുഗുണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി, സുഗുണ ചിക്കനൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അതായത് വലിയൊരു ഇൻഡസ്ട്രി തന്നെയാണ്. അവർ കോഴിയുടെ പ്രൊഡക്റ്റുകൾ പല പീസുകളാക്കിയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസിൽ, അതിപ്പോൾ ലെഗ് പീസ് വേണമെങ്കിൽ ലെഗ് പീസ്, ചെസ്റ്റ് പീസ് വേണമെങ്കിൽ അങ്ങനെ, ലിവർ അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ, കിസാടൊക്കെ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ അതൊക്കെ നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പുതിയ പുതിയ ട്രെൻഡുകളാണ്. അവർ ഫ്രാഞ്ചൈസികളൊക്കെ കൊടുത്ത് പല സ്ഥലങ്ങളിലും ഇതേപോലെ ഫ്രോസറും ഫ്രീസറൊക്കെ, അതായത് അങ്ങനെയുള്ള മീറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ തരം മീറ്റുകളും ഫ്രീസ് ചെയ്തിട്ട് എല്ലാ ഭാഗങ്ങളിലും അവൈലബിൾ ആവുകയാണെങ്കിൽ, അതുപോലെ കാടയുടെ ആണെങ്കിലും കോഴിയുടെ ആണെങ്കിലും മുയിലിൻ്റെ ആണെങ്കിലും അതുപോലെ ഡക്ക്, ഗോട്ട്, അങ്ങനെ എല്ലാ വക സാധനങ്ങളും ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് 500 ഗ്രാം, 1 കിലോ, 2 കിലോ അങ്ങനെയൊക്കെ അവൈലബിൾ ആയിട്ട് വിൽക്കാനും വാങ്ങാനൊക്കെയുള്ള സൗകര്യം ഉണ്ടെങ്കിൽ വളരെയധികം നല്ലൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങളുടെ വീടിൻ്റെ ഭാഗങ്ങളിലോ അങ്ങനെ ആ ഏരിയയിലൊക്കെ അങ്ങനെയുള്ള മീറ്റ് സ്റ്റാളുകൾ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കാരണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അധികം ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. പിന്നെ ഇതുപോലെയുള്ള ഫാം ഫ്രഷ് ആയിട്ടുള്ള ഇപ്പോൾ നമുക്ക് ഫാമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സുഖമായിട്ടാണ്. കാരണം നമുക്ക് ഇപ്പോൾ കോഴിയുണ്ട്, കാടുണ്ട് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, താറാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതന്നെ നല്ല പരുവത്തിലാക്കിയിട്ട് നമുക്കത് നമ്മുടെ ഫാം ഫ്രഷ് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് അടുത്ത് ഇതേപോലെ ഫാം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ, കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് മേടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു മാർജിനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഈവനിങ് ടൈമിലൊക്കെ ജോലിയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണെങ്കിലും, അതുപോലെ പകൽ സമയത്ത് ഈ പറഞ്ഞ പോലെ മേടിക്കാൻ പറ്റാത്ത ആളുകൾ, ചിലപ്പോൾ പല സ്ഥലങ്ങളിലും സൺഡേസിലൊക്കെ ആയിരിക്കും, സൺഡേ സാറ്റർഡേ ഒക്കെ ആയിരിക്കും മീറ്റ് അവൈലബിൾ ആവുള്ളൂ പല ഏരിയകളിലും.
ചില എന്നും നമുക്ക് കിട്ടണമെന്നില്ല. ഇപ്പൊ നമുക്ക് കാടിറച്ചി ഇന്ന് വേണമെന്ന് വിചാരിച്ച് ഇന്ന് കിട്ടുന്ന സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ മുയലിന്റെ ഇറച്ചി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടില്ല. അപ്പൊ അതൊക്കെ പല സ്ഥലങ്ങൾ, കോഴി ചിലപ്പോൾ എല്ലായിടത്തും കിട്ടിയിരിക്കും, എല്ലാ ദിവസവും കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ബാക്കിയുള്ള മീറ്റുകൾ അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പൊ നിങ്ങൾ അതൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് അതുപോലെ ഫ്രീസറിൽ, ഒരു ഫ്രീസറാണ് അതിന് വേണ്ടി വരിക, ഫ്രീസറിൽ നമ്മളത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് മേടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിനുവേണ്ടി നല്ല പരസ്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. ഇതൊരു ചെറിയൊരു ബിസിനസ് ഐഡിയ മാത്രമാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള, അധികം ബുദ്ധിമുട്ടില്ലാത്ത, അതുപോലെ തന്നെ ഒരുപാട് സാധ്യതകളുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അതുപോലെ ഇതിന്റെ പല രൂപത്തിൽ, ഇപ്പോൾ സുഗുണയിലൊക്കെ ചെയ്യണ പോലെ നമുക്ക് 65 മസാലയൊക്കെ പറ്റിയിട്ട് വേണമെങ്കിൽ മീറ്റൊക്കെ വിൽക്കാൻ പറ്റും, ഓരോ ലെഗ് പീസ് മാത്രമായിട്ട് വിൽക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഐഡിയ ആണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിസിറ്റിയാണ് വേണ്ടത്. പബ്ലിസിറ്റി നമ്മളൊരു നോട്ടീസൊക്കെ അടിച്ച് നമ്മൾ പല പത്രങ്ങൾ, മാധ്യമങ്ങൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് വാങ്ങാനും ഒക്കെ വിൽക്കാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.